നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു. രതീഷ്, എഴുന്നേക്ക് രതീഷ്. രതീഷ്, ഞാനല്ലേ വിളിക്കുന്നത്. ഇങ്ങനെ അവിടെ തുറങ്ങാമോ? ഈശ്വരാ, ഇതെന്താ തടാകോ? നീ കൊള്ളാമല്ലോടി പെണ്ണെ. ഒരു കള്ള മന്ത്രവാദിയാണെന്ന് എന്റെ മോന്ത കണ്ടാലറിയാം. ഇവനെ കൊണ്ടുപോയി കുളിപ്പിച്ച് ശുദ്ധമാക്കും. ശരി, ക്ഷമിക്കണം. കഴിഞ്ഞ ഞായറാഴ്ച ഞാൻ കുളിച്ചതാ. ഇനി അടുത്ത ഞായറാഴ്ച കുളിക്കാൻ വ്രതമുണ്ട്. ഏതാ പുതിയ ഇറക്കുമതി? ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കണം. ഈശ്വര, എന്തൊരു ചൈതന്യം. ആനുണ്ട്, പുലിയുണ്ട്, മാങ്ങാ തൊലിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എലിയെ പോലും കാണാനില്ല. കുറച്ചുകൂടെ ഉള്ളിൽ പോണം. ഉള്ളിൽ പോണെന്ന് പറഞ്ഞ് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ നേരമായി. പുലി പോയിട്ടൊരു പൂച്ചയെങ്കിലും കണ്ടാൽ മതിയോ?